I'm sure you guys enjoyed the show, didn't you? I can see that you've been filled with energy, right, Ashwin? Well, of course we can see that. Anyways, I've been having some deep thoughts. Like, there's something missing in our society today. I just can't keep my finger on it. It's strange coming from you, you know, given that you have an IQ of a goldfish. But hey, let me take a guess. Unity, maybe? Well, that is one thing, yes. But here it is what I was getting at. What society lacks today is love and respect for one's fellow beings. That is why there is so much violence and hate all around us. So to overcome all that society is experiencing today, the message of love and togetherness has to be spread. And whom do you think can spread this message the best? Who else can be the best to send this message other than children? Everyone, welcome with applause the tiny tots of class 2 for Amore, a skit on friendship and love. ലിയോ ടോൾസ്റ്റോയുടെ പ്രസിദ്ധമായ വാട്ട് മെൻ ലീവ് ബൈ എന്ന മോട്ടിവേഷണൽ സ്റ്റോറിയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് രണ്ടാം ക്ലാസ്സിലെ കുരുന്നുകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന ദൃശ്യവിരുന്നിലേക്ക് ഏവർക്കും സ്വാഗതം. അമ്മോറി കാതറിൻ, കാതറിൻ, എന്താ മാർട്ടിൻ? ഒരു ഗ്ലാസ് ചൂട് കാപ്പി തരുമോ? നല്ല തണുപ്പ്. മാർട്ടിൻ, ഇതാ കാപ്പി. ഈ വർഷം അതിഭയങ്കര ശൈത്യമാണെന്ന് തോന്നുന്നു. മരങ്ങളൊക്കെ നേരത്തെ ഇല പൊഴിച്ചു, മഞ്ഞ് പൊഴിയുവാനും തുടങ്ങി. Thank you.
ഡാഡാ ബൂട്ടുകൾ തുന്നുകയാണോ? അതെ ഹാരി. ഡാഡാ, ഇന്ന് എന്റെ ക്ലാസ്സിലെ ഐവാൻ നല്ല ഭംഗിയുള്ള ഒരു കമ്പിളിഷാൾ കൊണ്ടുവന്നു. അത് കാണാൻ എന്ത് രസമാണെന്നോ. ഡാഡാ, ഞങ്ങൾ കളിക്കാൻ പോകട്ടെ. സൂക്ഷിച്ച് കളിക്കണേ, ഒത്തിരി നേരം പുറത്ത് കളിക്കണ്ട, മഞ്ഞ് വീണു തുടങ്ങി. മാർട്ടിൻ, നമുക്ക് ഇപ്രാവശ്യമെങ്കിലും നല്ലൊരു കമ്പിളി പുതുപ്പ് വാങ്ങാൻ കഴിയുമോ? കാത്തറിൻ, നാളെ ഞാൻ പട്ടണത്തിൽ പോയി ഒരു കമ്പിളി പുതുപ്പ് വാങ്ങിയാലോ? ശരിയാണ് മാർട്ടിൻ, തണുപ്പ് കൂടി വരികയാണ്. ഹാരിയും ഹന്നായും ഉറങ്ങിയോ? ആ, അവരിന്ന് നേരത്തെ കിടന്നു. പണസഞ്ചി ഭദ്രമായി സൂക്ഷിക്കണേ മാർട്ടിൻ, നമ്മുടെ ഇത്രയും നാളത്തെ അധ്വാനത്തിൽ നിന്നും നമ്മൾ സ്വരൂപിച്ചുണ്ടാക്കിയതല്ലേ. എന്നാൽ ഞാൻ ഇറങ്ങട്ടെ കാതറിൻ. പട്ടണത്തിലേക്ക് ഇനി അധികം ദൂരം ഇല്ല എന്ന് തോന്നുന്നു, അല്ലേ? ഇല്ല, പട്ടണത്തിലേക്ക് ഇനി അധികം ദൂരമില്ല. താങ്കൾ ഉടനെ തന്നെ പട്ടണത്തിലെത്തും. ദേ, ആകാശത്ത് വാൽനക്ഷത്രങ്ങളെ കണ്ടു. ഇവ കണ്ടാൽ ശക്തമായ ഹിമക്കാറ്റുണ്ടാവാൻ സാധ്യതയുണ്ട് എന്നല്ലേ. ഇനി നമ്മൾ എന്ത് ചെയ്യും? കൃഷിയെല്ലാം നശിച്ചു പോകുമല്ലോ. വരൂ, നമുക്ക് ഗ്രാമത്തലവനെ കാണാം. അദ്ദേഹം എന്തെങ്കിലും പരിഹാരം കാണാതിരിക്കില്ല. ഇതിനെത്രയാണ് വില? 20 pounds. ഇതിനും 20 pounds തന്നെയാണോ? അല്ല സാർ, ഇതിന് അതിലും അല്പം കൂടുതലാണ്. ഇത്രയും നാൾ സ്വരൂപിച്ച ഈ തുക കൊണ്ട് ഒരു കമ്പിളി പുതുപ്പ് പോലും വാങ്ങാൻ സാധിച്ചില്ലല്ലോ ദൈവമേ. കാതറിനോടും മക്കളോടും ഞാൻ ഇനി എന്തു പറയും?
strong when I am on your shoulders. You raise me up to more than I can be. ഈ യുവാവിൻ എന്തു പറ്റി? എന്തായിരിക്കും ഇയാൾ ഈ തണുപ്പത്ത് കിടക്കുന്നത്? എന്താണെങ്കിലും എനിക്ക് കുഴപ്പമില്ല, എന്റെ ആരും അല്ലല്ലോ ഇയാൾ. ഈ യുവാവ് തണുപ്പത്ത് കിടന്ന് മരിച്ചു പോയാലോ? എന്താണെങ്കിലും അയാളുടെ അരികെ വരെ ചെന്ന് നോക്കാം. ഏയ്, എന്തു പറ്റി യുവാവേ? നിങ്ങൾ എന്തിനാണ് ഈ തണുപ്പത്ത് ഇവിടെ കിടക്കുന്നത്? നിങ്ങൾ ഈ ദേശത്തുകാരനാണോ? അതോ വഴിതെറ്റി ഇവിടെ എത്തിയതാണോ? നിങ്ങൾക്ക് ആരുമില്ലേ? ഇല്ല. സുഹൃത്തെ, താങ്കളുടെ പേരെന്താ? ക്രിസ്റ്റഫർ. താങ്കൾക്ക് ആരുമില്ലെങ്കിൽ എന്റെ കൂടെ പോന്നോളൂ. ഡാഡയ്ക്ക് ഒരുപാട് ദൂരം യാത്ര ചെയ്യാനുണ്ട് ഹന്ന, അതുകൊണ്ടാണ് ഡാഡ വരാൻ ലേറ്റ് ആവുന്നത്. ദേ, ആ വരുന്നത് ഡാഡയല്ലേ? ഹായ് ഹായ്, ഡാഡയെത്തി. ഡാഡയുടെ കൂടെ മറ്റൊരാൾ കൂടെ ഉണ്ടല്ലോ, അതാരാണ്? കാത്തറിൻ, ഇത് ക്രിസ്റ്റഫർ. ഇവിടെ ക്രിസ്റ്റഫറിന് ബന്ധുക്കൾ ആരുമില്ല. കുറച്ചുനാൾ നമ്മുടെ കൂടെ ക്രിസ്റ്റഫർ ഉണ്ടാവും. മാർട്ടിൻ, നിങ്ങൾ വാങ്ങിയ കമ്പിളി പുതുപ്പ് കാണിക്കൂ. നമ്മൾ സ്വരൂപിച്ച പണം കമ്പിളിപ്പുതുപ്പ് വാങ്ങാൻ തികഞ്ഞില്ല. നമ്മുടെ ഡാഡയ്ക്ക് എന്നാണാവോ കമ്പിളിപ്പുതുപ്പ് വാങ്ങാനുള്ള പണം തികയുന്നത്? അതാണ് വാഷ്റൂം. താങ്കൾ പോയി ഫ്രഷ് ആയി വന്നോളൂ. ക്രിസ്റ്റഫർ വളരെ ക്ഷീണിതനാണ്. അദ്ദേഹത്തിന് നൽകാൻ വല്ലതുമുണ്ടോ കാതറിൻ? ആകെ ഉണ്ടായിരുന്ന ഒരു റൊട്ടി ഞാൻ നാളത്തേക്ക് മാറ്റിവെച്ചു. അതെടുത്താൽ കുട്ടികൾ നാളെ പട്ടിണിയാകും. നമ്മുടെ അവസ്ഥ അറിയാഞ്ഞിട്ടാണോ മാർട്ടിൻ ഇയാളെയും കൂട്ടി വന്നത്? Thank you.
അല്പം റൊട്ടിയും സൂപ്പും ഉണ്ട്, കഴിച്ചോളൂ. ക്രിസ്റ്റഫർ, താങ്കൾക്ക് വേണമെങ്കിൽ കുറച്ചു നേരം വിശ്രമിക്കാം. മാർട്ടിൻ, ഞാൻ ഒരു കാര്യം പറയാൻ മറന്നു. കഴിഞ്ഞ ദിവസം നിക്കോൾ മകളുടെ വിവാഹം ക്ഷണിക്കാൻ വന്നിരുന്നു. വിവാഹ സമ്മാനമായി നമ്മൾ എന്താണ് നൽകുക? നമുക്ക് എന്തെങ്കിലും നൽകാം, നീ വിഷമിക്കേണ്ട. ക്രിസ്റ്റഫർ എത്ര പെട്ടെന്നാണ് ഈ പണികളൊക്കെ പഠിച്ചത്! എല്ലാം വളരെ വ്യത്യസ്തവും മനോഹരവുമായിട്ടാണ് ചെയ്യുന്നത്. ശരിയാണ് കാത്തറിൻ, ഞാനും അത് ശ്രദ്ധിച്ചു. നമ്മുടെ ക്രിസ്റ്റഫർ ഉണ്ടാക്കിയ ചെരുപ്പുകൾ എത്ര മനോഹരമായിരിക്കുന്നുവെന്ന് കണ്ടോ. ഇത് നമുക്ക് വിവാഹ സമ്മാനമായി നിക്കോളിന്റെ മോൾക്ക് നൽകിയാലോ? എന്താണെങ്കിലും നിക്കോളിന്റെ മോൾക്ക് ഇത് ഇഷ്ടപ്പെടാതിരിക്കില്ല. മമ്മ, ഇതുവരെ റെഡിയായില്ലേ? അങ്കിളിന്റെ വീട്ടിൽ ആഘോഷങ്ങൾ തുടങ്ങി. ചേലും കൊണ്ടേ മോഹിപ്പിക്കും പെണ്ണാണേ, മണിവാനത്താരം പെണ്ണിൻമയിൽ മിന്നാണേ. താരം വൻ നിന്നെ കണ്ടാൽ അമ്പും വില്ലും വച്ചേനേ, കതിരോനെ കണ്ണഞ്ചിക്കാൻ പോരും മച്ചാനേ. നെഞ്ചോരം
നീനെ നിൻ തേരെ കൊഞ്ചാറുള്ളു നീ എന്നൊരാളെ എൻ കണ്ണിൽ മിന്നാനുള്ളു ആകാശം നീ ശുദ്ധന്റെ ക്രിസ്റ്റഫർ വളരെ നന്നായി ചെരുപ്പുകൾ തുന്നുന്നുണ്ടെന്ന് ഞങ്ങൾ കേട്ടു. ഞങ്ങളും രണ്ട് ജോഡി ചെരുപ്പുകൾ ഓർഡർ ചെയ്യാനാണ് വന്നത്. അതിനെന്താ, വളരെ സന്തോഷം. ക്രിസ്റ്റഫർ, ഇവരുടെ അളവെടുത്തോളൂ. നമ്മുടെ മക്കളുടെ സ്കൂളിലെ ഡാൻസ് പ്രോഗ്രാം. ഇത്രയും നാളും നമുക്ക് പണമില്ലാത്തത് കൊണ്ട് അവരെ ഒരു പ്രോഗ്രാമിനും പങ്കെടുപ്പിക്കാൻ സാധിച്ചിട്ടില്ല. ക്രിസ്റ്റഫർ വന്നതോടുകൂടി നമ്മുടെ ബുദ്ധിമുട്ട് മാറിയല്ലോ. നമുക്ക് ഡാൻസ് പ്രോഗ്രാമിന് പോകുമ്പോൾ ക്രിസ്റ്റഫറിനെയും കൂട്ടിയാലോ? Oh,
ഇന്നത്തെ പ്രോഗ്രാം വളരെ നന്നായിരുന്നു. രണ്ടുപേരും വളരെ മനോഹരമായി ഡാൻസ് ചെയ്തു. എന്താ ഒരു ശബ്ദം? ഓ, കുതിരക്കുളമ്പടിയിലെ ശബ്ദമല്ലേ ആ കേൾക്കുന്നത്?
താങ്കളല്ലേ മാർട്ടിൻ, എന്റെ പ്രഭു നിങ്ങളെ കാണാൻ വരുന്നുണ്ട്. ഇത് വളരെ വില കൂടിയ വിശേഷപ്പെട്ട തുകലാണ്. ഇതുകൊണ്ട് എനിക്ക് മനോഹരമായ ബൂട്ടുകൾ തുന്നണം. എന്തെങ്കിലും പിഴവ് പറ്റിയാൽ ഞാൻ നിന്നെ ജയിലിലടയ്ക്കും. ക്രിസ്റ്റഫർ, പ്രഭുവിന്റെ അളവെടുക്കൂ. നിന്റെ ചിരിയൊക്കെ കൊള്ളാം. ബൂട്ടുകൾ മനോഹരമായില്ലെങ്കിൽ നിന്നെയും ഞാൻ ജയിലിലടയ്ക്കുന്നതായിരിക്കും. ക്രിസ്റ്റഫർ, എന്താണ് ഈ കാണിക്കുന്നത്? ബോട്ടുകൾ പണിയാനല്ലേ പ്രഭു പറഞ്ഞത്? നീ എന്തിനാണ് സാധാരണ ചെരുപ്പുകൾ തുന്നുന്നത്? എന്നെ കൊട്ടാരത്തിൽ നിന്നും പറഞ്ഞയച്ചതാണ്. ഇനി പ്രഭുവിന് ബോട്ടുകളുടെ ആവശ്യമില്ല. പ്രഭു മരിച്ചുപോയി. പകരം സാധാരണ ചെരുപ്പുകൾ മതിയാവും. ഓ, സാന്താ ക്ലോസ് എല്ലാ കുട്ടികളുടെയും വീട്ടിൽ വരുമോ? എന്റെ ക്ലാസ്സിലെ എസ്തേർ പറഞ്ഞു സാന്താപ്പൂപ്പൻ എല്ലാ കുട്ടികൾക്കും സമ്മാനം തരുമെന്ന്. ശരിയാണോ അങ്കിൾ? Christmas.
കുട്ടികൾക്ക് ഓരോ ജോഡി ചെരുപ്പ് വേണം. അവരുടെ കാലിന്റെ അളവെടുക്കാമോ? ക്രിസ്റ്റഫർ, ക്രിസ്റ്റഫർ, ഒന്നിങ്ങ് വന്നേ, ഈ കുട്ടികളുടെ കാലിന്റെ അളവെടുക്കൂ. ഈ കുട്ടികൾ എന്റെ സ്വന്തം കുട്ടികളല്ല. അവരുടെ മാതാവും പിതാവും വളരെ നേരത്തെ മരിച്ചുപോയി. ഇവരെന്റെ സംരക്ഷണയിൽ എന്റെ സ്വന്തം മക്കളെ പോലെ കഴിയുകയാണ്. ഓ, അത് ശരി. എത്രയും പെട്ടെന്ന് ചെരുപ്പുകൾ തുന്നി വെക്കാം. എന്നാൽ ശരി, ഞങ്ങൾ ഇറങ്ങട്ടെ. ക്രിസ്റ്റഫർ, നിങ്ങൾ ഒരു സാധാരണക്കാരനല്ലെന്ന് എനിക്ക് മനസ്സിലായി. നിങ്ങൾ എന്റെ ഒരു ചോദ്യത്തിന് മറുപടി പറഞ്ഞാൽ ഉപകാരമായിരിക്കും. നിങ്ങൾ ഇവിടെ വന്നതിനു ശേഷം 3-3 പ്രാവശ്യമേ നിങ്ങൾ ചിരിച്ചതായി ഞാൻ കണ്ടിട്ടുള്ളൂ. ഒന്ന്, എന്റെ ഭാര്യ നിങ്ങൾക്ക് റൊട്ടിയും സൂപ്പും തന്നപ്പോൾ അവരെ നോക്കി ചിരിച്ചു. രണ്ടാമത്, ആ പ്രഭു വന്നപ്പോഴാണ്. മൂന്നാമത്, ആ സ്ത്രീയും കുട്ടികളും വന്നപ്പോഴും. നിങ്ങൾ പറഞ്ഞത് വളരെ ശരിയാണ്. ഞാനൊരു മാലാഖയാണ്. മനുഷ്യർ ഈ ഭൂമിയിൽ ജീവിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കാൻ ദൈവം കുറച്ചുനാൾ ഭൂമിയിൽ താമസിക്കാനായി എന്നെ ഇവിടേക്ക് അയച്ചതാണ്. എന്നിട്ട് താങ്കൾ ഉത്തരം കണ്ടെത്തിയോ? മനുഷ്യർ ഈ ഭൂമിയിൽ ജീവിക്കുന്നതിന്റെ ഒരു കാരണം ദയയാണെന്നും ഈ ലോകത്ത് സ്നേഹമുള്ളിടത്തോളം കാലം മനുഷ്യർ ജീവിക്കുമെന്നും ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടിയാണ് അവർ പലപ്പോഴും ബഹളം വെക്കുന്നതെന്നും സ്നേഹമാണ് ആത്യന്തികമായി ഭൂമിയിൽ മനുഷ്യജീവിതം സാധ്യമാക്കുന്നതെന്നും ദൈവം എന്നെ പഠിപ്പിച്ചു. അങ്ങനെ ഈ ഭൂമിയിൽ അന്യ ജീവിതങ്ങൾ ധന്യമാക്കിയ പുണ്യാത്മാക്കളാണിവർ. Oh,
അടുത്തു നിൽപ്പോരനുജനെ നോക്കാൻ അക്ഷികളില്ലാത്തോർക്ക് അരൂപനീശ്വരൻ അദൃശ്യനായാൽ അതിലെന്താശ്ചര്യം. അടുത്തു നിൽപ്പോരനുജനെ നോക്കാൻ അക്ഷികളില്ലാത്തോർക്കരൂപനീശ്വരൻ അദൃശ്യനായാൽ അതിലെന്താശ്ചര്യം. ശബ്ദമില്ലാത്തവരുടെ ശബ്ദവും കാഴ്ചയില്ലാത്തവരുടെ കാഴ്ചയുമാകണം നാം ഓരോരുത്തരും. ഈ സ്നേഹവും കാരുണ്യവും നമ്മുടെ ഓരോരുത്തരുടെയും വാക്കുകളിലും പ്രവൃത്തികളിലും നിറയട്ടെ.